ഞാൻ നിൽക്കുന്നത് ഒരു ബ്രിക്ക് ഫാക്ടറിയിലാട്ടോ. ഇവിടെ എങ്ങനെയാണ് ഒരു കട്ടകൾ ഉണ്ടായി വരുന്നതെന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കളെ കാണിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇരുന്നാട്ടെ, ഒരു നൂറൊഴിക്കട്ടാ വേണ്ട. പക്ഷെ ഈ ഒരു ബ്രാൻഡിന് ഒരു ഒരു പ്രത്യേകതയാണ് കേട്ടോ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ജിബിൻ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ട്. എന്റെ പേര് ജോബിൻ, ബ്രദറാണ് ജിബിൻ. ശരിക്കും മുതലാളി ഞാനാ. ശരി, ശരിക്കും മുതലാളി. തറയിൽ വരുന്ന ബേസ് ലെവലിൽ മാത്രമാണ് സിമെന്റും മണലും ചേർന്ന് നിർസൃതം ആവശ്യമുള്ളൂ, അതായത് മോർട്ടാർ ആവശ്യമുള്ളൂ. പിന്നെ മറ്റുന്ന എല്ലാ ബ്രിക്കും ഒന്നും മറ്റൊന്നിനോട് ഇന്റർലോക്ക് ചെയ്ത് കണക്ട് ചെയ്ത പണിയുന്നത്. അത് കൊള്ളാം. അപ്പൊ നമുക്ക് മണല് സിമെന്റും കൺസ്ട്രക്ഷനും ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സമയം ലാഭിക്കാം, ലേബർ ലാഭിക്കാം, മണല് സിമെന്റ് ലാഭിക്കാം, വെള്ളത്തിന്റെ ഉപയോഗം 90% ലാഭിക്കാം. മുറി ഇത്തിരി ചെറുതാണെങ്കിലും ഐശ്വര്യമുള്ളതാ. ഞങ്ങളുടെ ഇപ്പോഴത്തെ പുതിയ ഒരു അഡീഷണൽ എക്സ്ട്രാ ലോക്കിങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ഇപ്പോഴത്തെ ഉള്ള കരുത്തിനേക്കാൾ ഒരു ഡബിൾ കരുത്ത് നമ്മൾ ഭിത്തിയിൽ കിട്ടുകയാണ്. ഭയങ്കരം തന്നെ. ഒന്നൊന്നും പൊക്കി നോക്കിയത് എങ്ങനെയുണ്ടെന്ന് നോക്കാല്ല. അതേ സാധനം ഇത് ഓൾമോസ്റ്റ് ഒരു 18 kg വെയിറ്റ് വരുന്ന ബ്രിക്സ് ആണ്. വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. നോർമൽ കോൺക്രീറ്റ് ബ്ലോക്ക് തന്നെയാണ്. ഹൈഡ്രോളിക് കംപ്രസ് ചെയ്തെടുക്കുക. നോർമൽ ബ്രിക്സ് പോലെ വൈബ്രേറ്റർ അല്ല, ഇത് ഹൈഡ്രോളിക് കംപ്രഷൻ ആണ്. നമ്മൾ 15 tons ഡ്യുവൽ കംപ്രഷൻ, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കംപ്രസ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ നീ നിന്റെ ഗുണഗണങ്ങളൊക്കെ പറ. ഞങ്ങൾ ഗ്രാജുവലി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു മെഷീനറിയാണ്. ഇതിനൊരു ഡ്യുവൽ കംപ്രഷൻ സിസ്റ്റം ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതാ ആമ്പളത്തരം. ഇതുപോലെ ഒരെണ്ണം കൂടി കിട്ടുമോ? അമേരിക്കയെ കൊണ്ടുപോയി വിൽക്കായിരുന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് 18 machinery ഓൾ കേരള ഓൾ ഇന്ത്യ ലെവലിൽ സെല്ല് ചെയ്തു. അതിൽ ഞങ്ങൾ ചെന്നൈ, ഹൈദരാബാദ് ഒരു മെഷീൻ, ബാക്കിയെല്ലാം കേരളത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു മുക്കാൽ ഭാഗം മെഷീനറി നമ്മുടെ ഫ്രാഞ്ചൈസി ആയിട്ട് തന്നെ ആക്ട് ചെയ്യുന്നത്. അതായത് അവർ മാനുഫാക്ചർ ചെയ്യുന്ന ബ്രിക്സ് ഞങ്ങൾ തന്നെ ആയിരിക്കും ഞങ്ങളുടെ ബ്രാൻഡിൽ സപ്പോർട്ട് ചെയ്യും. നമ്മൾ പറയുന്ന ക്വാളിറ്റിയിൽ ഒരു പ്രൊഡക്ഷൻ എടുത്ത് തരാ ചെയ്യുന്നത്. ടെക്നോളജി നിങ്ങൾ ഡെവലപ്പ് ചെയ്താണ്? തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തത്. സൂക്ഷിച്ച് നോക്ക് സാറേ, അപ്പൊ കാണും. ഇനി ബ്രിക്സ് പണിയണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുമോചനെ പോലെ നമ്മൾ 5-6 teams നമുക്കുണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതിൽ ഏറ്റവും ബേസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് ലെയർ വെക്കേണ്ട എങ്ങനെയാണെന്നുള്ളതാണ്. അത് മാത്രമേ നമ്മൾ സിമെന്റിൽ ഉറപ്പിക്കേണ്ട കാര്യമുള്ളൂ. അത് സ്പിരിറ്റ് ലെവലിൽ ഉറപ്പിക്കുക. കുഞ്ഞുമോചനെ ഇപ്പൊ ജസ്റ്റ് ഡെമോ ഒന്ന് ഇവിടെ കാണിച്ചു തരാം നമുക്ക് എങ്ങനെയാണുള്ളത്. ഇതൊക്കെ എന്ത്? നമുക്കിത് കോസ്റ്റ് എഫക്റ്റ്, കാരണം ഇതൊരു ഒരു ബ്രിക്കിൻ്റെ കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ചിലപ്പോൾ കൂടുതലായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ടോട്ടൽ വർക്ക് കഴിയുമ്പോൾ നമുക്ക് മണല് സിമെൻ്റ് യൂസ് ഇല്ല, ടൈം ഒരുപാട് സേവ് ചെയ്യാം, വാട്ടർ ക്യൂറിംഗ് ഇല്ല, പ്ലസ് പ്ലാസ്റ്ററിംഗ് ഇല്ല. അതാണ് ഇതിൻ്റെ മറ്റ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമുക്ക് പ്ലാസ്റ്റർ ചെയ്താൽ ഡയറക്റ്റ് പുട്ടിയിൽ ഫിനിഷ് ചെയ്യാം. ഈ പ്ലാസ്റ്റിക് മാറുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് ടൈം ഒരുപാട് സേവ് ചെയ്യാം, കോസ്റ്റും ഒരു 20-40% കോസ്റ്റും സേവ് ചെയ്യാം. നീയൊക്കെ ഈ ഫീൽഡിൽ നിന്ന് ഔട്ട് ആക്കോ. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഡിമാൻഡ് ബ്രിക്സിന് വളരെ വളരെ കൂടി വന്നുകൊണ്ടിരിക്കുക. അതാണ് ബോസ്. പോസ്റ്റ് വരുന്നത് ലെറ്ററിലെ അഡ്രസ് നോക്കിയല്ല, അഡ്രസ്സിലെ ലാൻഡ്മാർക്ക് നോക്കിയാ. ഈ ലാൻഡ്മാർക്കിന് പിൻകോഡും ഇല്ല, സ്റ്റാമ്പും ആവശ്യമില്ല.